ഹായ് ഫ്രണ്ട്സ്, ഭൂമി, ബഹിരാകാശം അല്ലെങ്കിൽ സ്പേസ് എന്നിവയൊക്കെ കുറിച്ച് കേൾക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയിരിക്കും, വളരെയധികം താല്പര്യമായിരിക്കും. എന്നാൽ ഇന്ന് ജൂലൈ 20 ലോക ചാന്ദ്രദിനമാണ്, അതായത് മൂൺ ഡേ. അതായത് ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യർ കാലുകുത്തിയ ദിവസം. അത് ഓരോ മനുഷ്യരും അഭിമാനത്തോടുകൂടി ആഘോഷിക്കുന്ന ഒരു ദിനമാണിന്ന്. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത് മനുഷ്യർ ചന്ദ്രനിൽ കാലുകുത്തിയതിനെക്കുറിച്ചും അത് സംബന്ധമായ ചില കാര്യങ്ങളുമാണ്. അതിനു മുൻപ് ഞങ്ങളുടെ ഡോട്ടോക്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വെച്ചാൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോവും നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. വെൽക്കം ബാക്ക് ടു ഡോട്ടോക്സ്, ലെറ്റ്സ് വീഡിയോ. ദേശീയ ചാന്ദ്രദിനം, അതായത് ജൂലൈ 21, ചരിത്രമാണ്, ചരിത്ര നേട്ടമാണിത്. ആ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്തുകൊണ്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്, എന്തുകൊണ്ടാണ് US ആഘോഷിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ വളരെയധികം സവിശേഷമായ ഒരു അനുസ്മരിക്കപ്പെടുന്ന ഒരു പ്രത്യേക ദിനമാണ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ നടന്ന ദിവസം ആഘോഷിക്കുകയും അതിനെ ദേശീയ ചന്ദ്രദിനമെന്ന് അടയാളപ്പെടുത്തുകയും ചെയ്തു. 1969 ജൂലൈ 20 അപ്പോളോ 11 ഭൂമിയിൽ ഏക ഉപഗ്രഹത്തിൽ വന്നിറങ്ങിയ ദിവസമാണിത്. ചന്ദ്രൻ ലാൻഡിംഗ് അഥവാ ചന്ദ്രനിൽ ഇറങ്ങിയത് എക്കാലത്തും വലിയ സാങ്കേതിക നേട്ടമായി NASA റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോളോ 11 വന്നിറങ്ങി 6 മണിക്കൂറിന് ശേഷം കമാൻഡർ നീലാൻ സ്ട്രോങ് ജൂലൈ 21 2:52 AM ചന്ദ്രഗ്രഹണത്തിലേക്ക് ആദ്യമായി കാലെടുത്തു വെച്ച വ്യക്തിയാണ്. അതിലും വലിയ സാങ്കേതിക നേട്ടമെന്ന് പറയാം. നീലാം സ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് ലോകമെമ്പാടുമുള്ള ഓരോ മനുഷ്യരും അത് തത്സമയം TV നിരീക്ഷിച്ചിരുന്നു എന്നതാണ് വളരെ കൗതുകമേറിയ ഒരു കാര്യം. മനുഷ്യന് ഒരു ചെറിയ ചുവട്, മനുഷ്യരാശിക്കുള്ള ഒരു വമ്പൻ കുതിപ്പ് എന്നായിരുന്നു നീലാം സ്ട്രോങ് ഇതിനെ വിശേഷിപ്പിച്ചത്. 19 മിനിറ്റിനു ശേഷം നീലാം സ്ട്രോങ് ചന്ദ്രൻ മെഡ്യൂൾ പൈലറ്റ് ബസ് ആൻഡ്രനെ പിന്തുടരുകയും ചെയ്തു. ഇവർ രണ്ടുപേരും ബഹിരാകാശത്ത് 2.5 മണിക്കൂറോളം ചിലവഴിച്ചു. 21.5 kg ഭാരമുള്ള ചന്ദ്രനിലെ വസ്തുവിനെ ഭൂമിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. കൊളംബിയയിലെ കമാൻഡർ മെഡ്യൂളിലെ കോളിങ്സിൽ ചേരുന്നതിന് മുൻപ് നീലാം സ്ട്രോങ്ങും ആൻഡ്രനും 21 മണിക്കൂറിലധികം ചന്ദ്ര ഉപരിതലത്തിലെ ട്രാൻകിറ്റ് ബോസ് പേരിലുള്ള സൈറ്റിൽ ചിലവഴിക്കുകയും ചെയ്തു. ഇവർ 3 പേരും ചേർന്ന് ഭൂമിയിൽ തിരിച്ചെത്തുകയും ചെയ്തു. 8 ദിവസത്തെ ബഹിരാകാശ യാത്രയ്ക്കു ശേഷം ജൂലൈ 24 പസഫിക് സമുദ്രത്തിൽ വന്നിറങ്ങുകയും ചെയ്തു. ആദ്യമായി ചന്ദ്രനിൽ ആര് കാലുകുത്തുമെന്നുള്ള സംശയത്തിന് US ഒരു ഉത്തരം നൽകുകയും ചെയ്തു. അതിനുള്ള തർക്കം അവസാനിക്കുകയും ചെയ്തു. ബഹിരാകാശ യാത്രയിലും പര്യവേഷണത്തിലും അമേരിക്കയെ ലോകരാജ്യങ്ങൾ മുൻനിരയിൽ നിർത്തി. അതിനുശേഷം NASA അവരുടെ ആദ്യത്തെ ചുവടെടുപ്പ് നടത്തുകയും ചെയ്തു. US എന്തുകൊണ്ടാണ് ദേശീയ ചാന്ദ്രദിനം, അതായത് മൂൺ ഡേ ആഘോഷിക്കുന്നത് എന്ന് നോക്കാം. അത് എങ്ങനെയാണ് ആഘോഷിക്കുന്നതെന്നും നമുക്ക് നോക്കാം. നീലാം സ്ട്രോങ്ങും ബസ് ആൻഡ്രനും ചേർന്ന് ബഹിരാകാശത്ത് അല്ലെങ്കിൽ ചന്ദ്രനിൽ കാലുകുത്തിയ ദിവസത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് US ഇന്ന് മൂൺ ഡേ ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയതും USന്റെ നേതൃത്വത്തിലാണ്. US ഈ ദിനത്തിൽ ബഹിരാകാശ പ്രേമികൾ സാധാരണയായി ഈ ദിവസം പ്ലാനറ്റോറിയങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ ജ്യോതിശാസ്ത്ര ക്ലബ്ബുകളിൽ ഒത്തുചേരുകയും ദൂരദർശനത്തിലൂടെ സ്വർഗമെന്ന് അവർ വിശേഷിപ്പിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായി സംസാരിക്കും. അതാണ് ഈ ഒരു ദിനത്തിൽ അവരുടെ ഒരു രീതി. ചന്ദ്രനെക്കുറിച്ചും മൂൺ ലാൻഡിനെക്കുറിച്ചും കൂടുതൽ അറിയാൻ കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങളുടെ ഡോട്ടോക്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തു വെച്ചാൽ ഞങ്ങൾ ഓരോ ദിവസവും
പല മേഖലകളിലും തൊട്ടിറങ്ങി വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.